Suresh Chopra here yesterday. Discuss a problem. നമ്മളെ എഴുതിയിട്ടുണ്ടാവും. എഴുതിയിട്ടുണ്ടാവുമല്ലോ. നഗര സെബൻ യൂണിറ്റ് റേറ്റ് ഓഫ് ഗ്യാസ് ഫ്ലോ ത്രൂ ദി ടർബൈൻ 15 kg/s. ദ വേപ്പർ സോറി ദ പവർ ഡെവലപ്ഡ് ബൈ ദ ടർബൈൻ ഈസ് 12,000 kW. ദ എൻതാൽപീസ് ഓഫ് ഗ്യാസ് അറ്റ് ഇൻലെറ്റ് ആൻഡ് ഔട്ട്ലെറ്റ് എച്ച് വൺ ആൻഡ് എച്ച് ടു ആർ ഗിവൺ. ആൻഡ് ദ വെലോസിറ്റി ഓഫ് ഗ്യാസ് അറ്റ് ഇൻലെറ്റ് വന്നിട്ടുണ്ട് റൈറ്റ് 50 cm ആൻഡ് 180 ഇൻലെറ്റ് ആൻഡ് ഔട്ട്ലെറ്റ് 180 സോറി 110 ആണ് 110 110 50 m/s 110 m/s. So we want to calculate the values of rate at which the heat is rejected from the turbine. Rate at which heat is rejected. That is Q alla rate aanu ide. Q kandu pidichittu rate of heat flow aanu. Heat alla rate of heat flow. And second one, the area of inlet pipe given that the specific volume of inlet is 0.45 m³/kg. So nammu data seethi vechu. Right. Volume of gas at inlet, mass rate ella data seethichu. So work done vannilla. W is not given here. But if we have power here, like power and so power and that one, I am going to so power, how it calculate power and that one, I have so there is no particular equation of particular section illa power na section number equation illa. Okay, so we want to find out the power is given to find out the work done. Work done is given by power divided by mass flow rate. Our reading will be box like note to our mind. All problems will always follow. Any note all, this section all problems will always follow. Power developed. Is equal to work done divided by mass flow rate. അതേപോലെ തന്നെ work done equal to അല്ലെങ്കിൽ പവർ equal to power power ആണ് question വന്നിരുന്നെങ്കിൽ so any question to find out the power equal to work done into mass flow rate അല്ലേ work done into mass flow rate. So you can find the work done here that is power divided by mass flow rate that is 12,000 divided by 15 that is 800 kJ/kg right. So enthalpy h1 h2 given v1 e2 given. So first one is to find out rate at which heat flow like rate at which heat flow for rate kaanana kuda namu endu kaanu adem q kaanu first we want to find out the value of q here and then after we want to find the rate of okay rate of heat flow kaanam vera confusion onnum illa the only thing we want to do is find out the value of q thannirikkana flow rate edutrayano adinodu namu multiply kodutha mathi kilogram per second per second ല ഇത്ര കിലോഗ്രാം ഫ്ലോ ഉണ്ട് എന്നാണ് തന്നിട്ടുള്ളത് 15 കിലോഗ്രാം പെർ സെക്കൻഡ് ആണ് തന്നിട്ടുള്ളത് അതായത് ഒരു സെക്കൻഡിൽ 15 കിലോഗ്രാം പോകുന്നു എന്നാണ് അർത്ഥം ഓക്കേ സോ ഇത്ര ഹീറ്റ് എത്രയാണ് ഫ്ലോ ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കാൻ ടു ഫൈൻഡ് ഔട്ട് ദി വാല്യൂ ഓഫ് ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് ആൻഡ് മൾട്ടിപ്ലൈ ഇറ്റ് ഇൻടു ദ പർട്ടിക്യുലർ മാസ് ഫ്ലോ റേറ്റ് മൾട്ടിപ്ലൈ ചെയ്താൽ അത്ര റേറ്റ് ഓഫ് ഹീറ്റ് ഫ്ലോ എന്ന് കണ്ടുപിടിക്കാം സോ ഫസ്റ്റ് വേണ്ട ഫൈൻഡ് ഔട്ട് ദി വാല്യൂ ഓഫ് ക്യൂ ഹിയർ ക്യൂ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാസ് ഫ്ലോ റേറ്റ് ഈ ഹീറ്റ് ഫ്ലോ റേറ്റ് കാണാം ഓക്കേ സോ ഫസ്റ്റ് വേണ്ട ഫൈൻഡ് ദി What is the question for a gas turbine? Anyone? Parayada arengilum? H1 plus C1 square by 2 minus Q. So Q equal to H2 plus C2 square by 2 plus W. Right. Plus W. So here h2 is given, c1 is given, c2 is given alle initial velocity final velocity vandu c1 is given, c2 is given so you will be given you will be given c1 is given, c2 is given, h2 is given, w is given so we can directly find the value of q here right we can directly find the value of q here so q equal to 2 equal to കണ്ടുപിടിക്കണം സോ അത് കണ്ടുപിടിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം സോ ഇനിഷ്യലി ഒന്ന് ശ്രദ്ധിക്കാം ഒരിക്കൽ ശ്രദ്ധിക്കാം ഫോർ എനി പ്രോബ്ലം ഇൻ ദിസ് പെർട്ടിക്കുലർ സെക്ഷൻ എനി പ്രോബ്ലം ഇൻ പെർട്ടിക്കുലർ സെക്ഷൻ നമ്മൾ കണ്ടുപിടിക്കുന്നത് ഹീറ്റ് ഫ്ലോ റേറ്റ് ഓർ പവർ റിക്വയർഡ് ഓർ വർക്ക് ഡൺ എക്സെട്രാ എക്സെട്രാ എക്സെട്രാ
കണ്ടുപിടിക്കേണ്ടതെല്ലാം ഇതുപോലത്തെ ക്വാണ്ടിറ്റീസ് ആയിരിക്കും റൈറ്റ്. സോ ദ തിങ് വി വാണ്ട് ടു കീപ് ഇൻ മൈൻഡ് ദാറ്റ് വി ആർ ഫൈൻഡിങ് ദ ഓൾ പെർട്ടിക്കുലർ വാല്യൂസ് ഇൻ ദ ടേംസ് ഓഫ് കിലോ ജൂൾ പെർ കിലോഗ്രാം ഓർ കിലോഗ്രാം കിലോ കിലോ എന്നുള്ള ടേമിനാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. കിലോ ജൂൾ പെർ കിലോഗ്രാം എന്ന ടേമിനാണ് യു ആർ ഫൈൻഡിങ് ദ വാല്യൂ ഓഫ് എച്ച് ക്യൂ ഡബ്ല്യു എക്സെട്രാ എക്സെട്രാ എല്ലാം കണ്ടുപിടിക്കുന്നത് കിലോ ജൂൾ പെർ എന്നുള്ള ഇക്വേഷനിലാണ് റൈറ്റ്. സോ നമ്മളെല്ലാം നമ്മളിപ്പോൾ എന്താ പറയുന്നത് നമ്മളൊരു മീറ്റർ സെന്റിമീറ്ററിലേക്ക് മാറ്റുന്നുണ്ട്, എല്ലാ ഒരേ യൂണിറ്റ് ആകാൻ വേണ്ടി സെന്റിമീറ്റർ മീറ്ററിലേക്ക് മാറ്റുന്നുണ്ട്, എം എം വന്നിട്ട് മീറ്ററിലേക്ക് മാറ്റുന്നുണ്ട് ഒരു പെർട്ടിക്കുലർ ഇക്വേഷൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാം ഒറ്റ യൂണിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, സോ ഈ യൂണിറ്റ് ഫൈനൽ ആൻസർ നമുക്ക് ഒറ്റ യൂണിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് റൈറ്റ്. സോ ഇവിടെ സി വൺ സ്ക്വയർ ബൈ ടു എന്നുള്ള വാല്യൂ, വിച്ച് മീൻസ് സി വൺ സ്ക്വയർ ബൈ ടു എന്നുള്ള വാല്യൂ അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ സി ടു സ്ക്വയർ ബൈ ടു എന്നുള്ള വാല്യൂ, ഇറ്റ് ഈസ് കൈനറ്റിക് എനർജി, കൈനറ്റിക് എനർജിയാണ് അല്ലേ, കൈനറ്റിക് എനർജിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കണ്ടുപിടിച്ച കിടന്ന യൂണിറ്റ് എന്തായിരിക്കും ഇവിടെ ഒന്ന് നോക്കിയേ, സി വൺ സ്ക്വയർ ബൈ ടു ആണ്. നമുക്ക് സി വൺ സ്ക്വയർ ബൈ ടു ഡയറക്റ്റ് കണ്ടുപിടിച്ച് നോക്കാം, എന്നിട്ട് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാക്കി തരാം. സി വൺ സ്ക്വയർ ബൈ ടു കണ്ടുപിടിക്കാം. സി വൺ സ്ക്വയർ ബൈ ടു ഈക്വൽ ടു സി വൺ ഈസ് ഗിവൺ ആസ് 50 മീറ്റർ പെർ സെക്കൻഡ് അല്ലേ, 50 മീറ്റർ പെർ സെക്കൻഡ് ആണ്. സോ 50 സ്ക്വയർ ബൈ ടു ആണ് അല്ലേ, 50 സ്ക്വയർ ബൈ ടു ആണ് സി വൺ സ്ക്വയർ ബൈ ടു. ദാറ്റ് ഈസ് വട്ട് ഈസ് 50 സ്ക്വയർ, 50 സ്ക്വയർ 2500 അല്ലേ, 2500 ഡിവൈഡ് ബൈ ടു ഈക്വൽ 1250 ആണ് വാല്യൂ വരിക, 1250 ആണ് വാല്യൂ വരിക റൈറ്റ്, 1250. സോ ഇറ്റ് ഈസ് ഇൻ ദ എന്താ ഇതിൻ്റെ യൂണിറ്റ് എന്താ വരിക, സി വൺ ആണ്, സി വൺ സ്ക്വയർ ബൈ ടു ആണ് പെർട്ടിക്കുലർ ഇക്വേഷൻ. സോ വാട്ട് ഇസ് ദ യൂണിറ്റ് ഓഫ് സി, സി ഇസ് ദ വെലോസിറ്റി അല്ലേ, സി ഇസ് ദ വെലോസിറ്റി ആണ്. സോ വെലോസിറ്റി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ യൂണിറ്റ് എന്താണ്, മീറ്റർ പെർ സെക്കൻഡ് ആണ് റൈറ്റ്. വെലോസിറ്റിൻ്റെ യൂണിറ്റ് എന്താണ്, മീറ്റർ പെർ സെക്കൻഡ് ആണ്, മീറ്റർ പെർ സെക്കൻഡ്. സോ ഇവിടെ വെലോസിറ്റി സ്ക്വയർ ആണ്, സി സ്ക്വയർ ആണ്, സി വൺ സ്ക്വയർ, സി ടു സ്ക്വയർ സ്ക്വയർ ആണ്. സോ സിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് സിന്റെ യൂണിറ്റ് സൈഡിൽ സൈഡിൽ അല്ല അവിടെ തന്നെ വരാം നമുക്ക്, സിന്റെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ്. സോ സി സ്ക്വയർ യൂണിറ്റ് എന്താണ്, മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്, ഹോൾ സ്ക്വയർ. ദാറ്റ് ഈസ് മീറ്റർ സ്ക്വയർ ബൈ സെക്കൻഡ് സ്ക്വയർ അല്ലേ, മീറ്റർ സ്ക്വയർ ബൈ സെക്കൻഡ് സ്ക്വയർ ആണ്. വാട്ട് ഇസ് ദ യൂണിറ്റ് ഓഫ് പെർട്ടിക്കുലർ വാല്യൂ അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇക്വേഷൻ എന്താണ്, ഇതിൻ്റെ യൂണിറ്റ് എന്താണ്, സി വൺ സ്ക്വയർ ബൈ ടു എന്നുള്ള ഇക്വേഷൻ യൂണിറ്റ് എന്താണ്, മീറ്റർ സ്ക്വയർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഇനി ഡൗട്ട്, ഡൗട്ട് ഇല്ല. ഓക്കെ, ഇറ്റ് ഇസ് യൂണിറ്റ് ഈസ് മീറ്റർ സ്ക്വയർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. സോ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്ന വെലോസിറ്റി അല്ല, വി ഹാവ് ഫൈൻഡ് ദാറ്റ്, ദാറ്റ് ഇസ് എ കൈനറ്റിക് എനർജിയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത് അല്ലേ, കൈനറ്റിക് എനർജിയാണ് കണ്ടുപിടിച്ചിരുന്നത്. അതുപോലെ തന്നെ സെറ്റ് ഡോൺ ഇൻറ്റു ജി ചെയ്താലും അത് പൊട്ടൻഷ്യൽ എനർജിയാണ്, സെറ്റ് ഡോൺ ഇൻറ്റു ജി ഓർ സെറ്റ് ഇൻറ്റു ജി എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ എനർജിയാണ്, ഇറ്റ് ഇസ് പൊട്ടൻഷ്യൽ എനർജി. എങ്ങനെയാണ് പൊട്ടൻഷ്യൽ എനർജി കൈനറ്റിക് എനർജിയായി മാറുന്നത്, നോക്കിയേ ഇവിടെ നോക്കിയേ, കൈനറ്റിക് എനർജി പഠിച്ച ഇക്വേഷൻ എന്താണ്, ഹാഫ് എം വി സ്ക്വയർ ആണ് അല്ലെങ്കിൽ എം സി സ്ക്വയർ ആണ്, വെലോസിറ്റി വി എം സി സ്ക്വയർ ആണ്. ഓക്കെ, സോ ഇതിൽ വി ആർ ടേക്കിംഗ് ആസ് മാസ് ഈക്വൽ ടു വൺ, മാസ് യൂണിറ്റ് മാസ് എടുക്കുകയാണ് കണ്ടീഷൻ, അതുകൊണ്ടാണ് ഇക്വേഷൻ സി സ്ക്വയർ ബൈ ടു എന്നത് കൈനറ്റിക് എനർജി. ഓക്കെ, നമ്മൾ പഠിച്ചിരിക്കുന്ന പൊട്ടൻഷ്യൽ എനർജി ഇക്വേഷൻ എന്താണ്, എം ജി എച്ച് ആണ്, പൊട്ടൻഷ്യൽ എനർജി ഇക്വേഷൻ എം ജി എച്ച് ആണ് പണ്ട് പഠിച്ചിരിക്കുന്ന ഇക്വേഷൻ റൈറ്റ്, എം ജി എച്ച്. സോ ഹിയർ വാട്ട് ഇസ് എ മാസ്, മാസ് യു ആർ ടേക്കിംഗ് ആസ് വൺ, യൂണിറ്റ് മാസ് എടുക്കുകയാണ്. ഹൈറ്റ് എന്താണ് എടുക്കുന്നത്, ഹൈറ്റ് പെർട്ടിക്കുലർ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഹൈറ്റ് ആണ് എടുക്കുന്നത്, ദാറ്റ് ഈസ് സെറ്റ് വൺ ഓർ സെറ്റ് ടു അല്ലേ. ഇനീഷ്യൽ കണ്ടീഷൻ എന്താവും, ജി ഇൻറ്റു സെറ്റ്, അതാണ് സെറ്റ് വൺ ഇൻറ്റു ജി എന്ന് മാറുന്നത്. സോ ദാറ്റ് ഈസ് പൊട്ടൻഷ്യൽ എനർജി കൈനറ്റിക് എനർജി. ഓക്കെ, സോ എനർജി ആണത്, എനർജി ഒരിക്കലും ഇതുപോലെ മീറ്റർ സ്ക്വയർ സെക്കൻഡ് സ്ക്വയർ യൂണിറ്റ് നമുക്ക് എഴുതാൻ പറ്റില്ല റൈറ്റ്. സോ എനർജിന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ബാക്കിയെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, സോ എച്ച് വൺ ഈസ് ഗിവൺ ഇൻ കിലോ ജൂൾ പെർ കിലോഗ്രാം, ക്യു ഈസ് ഗിവൺ ഇൻ കിലോ ജൂൾ പെർ കിലോഗ്രാം, ഡബ്ല്യൂ എല്ലാം ഒരു കിലോ ജൂൾ പെർ വാട്ട്, കിലോ ജൂൾ പെർ സെക്കൻഡ് അങ്ങനെ ഒരു ടേമിനാണ് എല്ലാം വരുന്നത് റൈറ്റ്. കിലോ ജൂൾ പെർ സെക്കൻഡ് ആണ് വാട്ട് എന്ന്, കിലോ വാട്ട് എന്ന് പറയുന്നത്. സോ ഡബ്ല്യൂ ക്യൂ കണ്ടുപിടിക്കുന്ന കിലോ വാട്ട് അങ്ങനെയൊക്കെ യൂണിറ്റ് വരുന്നത്. സോ ഇതിന് നമുക്കും ഈ വെലോസിറ്റി ഈ വണ്ട് കണ്ടുപിടുത്ത യൂണിറ്റ് ഓഫ് വെലോസിറ്റി ദാറ്റ് പെർട്ടിക്കുലർ കൈനറ്റിക് എനർജിനെയും പൊട്ടൻഷ്യലിനെയും നമ്മൾ എന്താക്കി മാറ്റണം, ഇവണ്ട് കൺവേർട്ട് ഇൻറ്റു കിലോ ജൂൾ പെർ കിലോഗ്രാം എന്ന ക്രമിലേക്ക് മാറ്റണം റൈറ്റ്. എന്നാലേ നമുക്ക് ഇത് ഒരുമിച്ച് സോൾവ് ചെയ്യാൻ പറ്റൂ, അല്ലാതെ ഒന്ന് സെന്റിമീറ്ററിലും ഒന്ന് മീറ്ററിലും നമുക്ക് ആഡ് ചെയ്തായിട്ട് പോകാൻ പറ്റൂ, പറ്റില്ല. സോ യു വാണ്ട് കൺവേർട്ട് ദ പെർട്ടിക്കുലർ വാല്യൂ ഓഫ് ദ പെർട്ടിക്കുലർ യൂണിറ്റ് ഓഫ് ദി കൈനറ്റിക് എനർജി പൊട്ടൻഷ്യൽ ഇൻറ്റു കിലോ ജൂൾ പെർ കിലോഗ്രാം ക്രമിലേക്ക് മാറ്റണം. അപ്പം അങ്ങനെ മാറ്റുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഓക്കെ, സോ എല്ലാ ക്വസ്റ്റ്യനും നമ്മളത് ചെയ്യുന്നുണ്ട്. സോ എല്ലാ ക്വസ്റ്റും നമ്മൾ പെർട്ടിക്കുലർ വാല്യൂ ഇൻറ്റു ചെയ്യുക അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്, പക്ഷേ അതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. ദാറ്റ് ഈസ് നമ്മൾ ഇതിന് യൂണിറ്റ് കിട്ടുക 1250 ഇൻറ്റു 50 മീറ്റർ സ്ക്വയർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അപ്പം ഞാൻ മുകളിലും താഴെയും കിലോഗ്രാം ആഡ് ചെയ്യുകയാണ്, ആഡിങ് വി ആർ മൾട്ടിപ്ലൈങ് ആൻഡ് ഡിവൈഡിങ് ദ പെർട്ടിക്കുലർ യൂണിറ്റ് ബൈ കിലോഗ്രാം, അതായത് ഈസ് ഇക്വൽ ടു 1050 കിലോഗ്രാം മീറ്റർ സ്ക്വയർ ഡിവൈഡ് ബൈ കിലോഗ്രാം സെക്കൻഡ് സ്ക്വയർ. ഓക്കെ,
കിലോഗ്രാം മീറ്റർ സ്ക്വയർ ഡിവൈഡ് ബൈ കിലോഗ്രാം പ്രഷർ. മുകളിൽ താഴെ വേണമെങ്കിൽ കിലോഗ്രാം കിലോഗ്രാം എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കട്ടായി കളയാം അല്ലേ, എഴുതി കൊടുക്കാം മൾട്ടിപ്ലൈങ് ആൻഡ് ഡിവൈഡിങ്. സോ ഇവിടുത്തെ കിലോഗ്രാം മീറ്റർ സ്ക്വയർ ഉണ്ട്, അത് നമുക്ക് കിലോഗ്രാം മീറ്റർ ഇൻറ്റു മീറ്റർ മതി കൂടെ. കിലോഗ്രാം മീറ്റർ ഇൻറ്റു മീറ്റർ, കിലോഗ്രാം മീറ്റർ ഇൻറ്റു മീറ്റർ അതായത് മീറ്റർ സ്ക്വയർ ഡിവൈഡ് ബൈ കിലോഗ്രാം പെർ സെക്കൻഡ് സ്ക്വയർ, അല്ല കിലോഗ്രാം ഇൻറ്റു സെക്കൻഡ് സ്ക്വയർ. ഓക്കെ, സോ വാട്ട് ഈസ് കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ? ഇവിടെ ഒരു കിലോഗ്രാം ഉണ്ട്, മീറ്റർ ഉണ്ട്, താഴെ സെക്കൻഡ് സ്ക്വയർ എടുക്കാം. കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ, കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ വി ക്യാൻ കൺവേർട്ട് ഇൻ ടു ന്യൂട്ടൺ അല്ലേ. കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ വി ക്യാൻ റൈറ്റ് ഈസ് ന്യൂട്ടൺ, ന്യൂട്ടൺ എഴുതാം. ഇവിടെ ഒരു കിലോഗ്രാം, ഇവിടെ ഒരു എം എടുക്കുക, താഴെ സെക്കൻഡ് സ്ക്വയർ എടുത്തു കഴിഞ്ഞാൽ വി ക്യാൻ റൈറ്റ് ഇൻ എ പെർട്ടിക്കുലർ ഇക്വേഷൻ ആസ് എന്താ കഥ, 1500 ഇൻറ്റു ന്യൂട്ടൺ മീറ്റർ പെർ കിലോഗ്രാം അല്ലേ. ന്യൂട്ടൺ ന്യൂട്ടൺ ഉണ്ടാവും, ഒരു എം ഉണ്ടാവും മുകളിൽ, ഒരു എം ഇസ് ദ വൺ എം ഇസ് ദ അടിയിൽ കിലോഗ്രാം മാത്രമാവും. സെക്കൻഡ് സ്ക്വയർ എന്താണ്? കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ നമ്മൾ എടുത്തു, ന്യൂട്ടൺ ഒറ്റ വേലയ്ക്ക് എടുത്തു, ആൻഡ് ന്യൂട്ടൺ മീറ്റർ പെർ കിലോഗ്രാം. വി ക്യാൻ കൺവേർട്ട് ദി വാല്യൂ ഓഫ് ന്യൂട്ടൺ മീറ്റർ പെർ കിലോഗ്രാം ഇൻ ടു കിലോ ജൂൾ പെർ കിലോഗ്രാം ബൈ ഡിവൈഡ് ഇൻ ദ പെർട്ടിക്കുലർ ഇക്വേഷൻ ബൈ തൗസൻഡ്. തൗസൻഡ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പെർട്ടിക്കുലർ ഇക്വേഷനെ നമുക്ക് എന്താക്കി മാറ്റാം, കിലോ ജൂൾ പെർ കിലോഗ്രാം ആക്കി മാറ്റാം, അല്ലെങ്കിൽ 10^-ന് മൾട്ടിപ്ലൈ ചെയ്യാം. നമുക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും, തൗസൻഡ് കൊടുത്തു കഴിഞ്ഞാൽ വി ക്യാൻ റൈറ്റ് ഇറ്റ് ആസ് തൗസൻഡ് മൾട്ടിപ്ലൈ ചെയ്ത് തൗസൻഡ് ഇവിടെ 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 1.25 ആവും അല്ലേ. 1.25 കിലോ ജൂൾ പെർ കിലോഗ്രാം എന്നായി മാറും. ഓക്കെ, സോ വി ക്യാൻ കൺവേർട്ട് ദി പെർട്ടിക്കുലർ ഇക്വേഷൻ ഓഫ് ദി ഈ 1250 എന്നുള്ള മീറ്റർ സ്ക്വയർ പെർ സെക്കൻഡ് സ്ക്വയർ എന്നുള്ള ഇക്വേഷനെ വി ക്യാൻ കൺവേർട്ട് ദി പെർട്ടിക്കുലർ ഇക്വേഷൻ ഡയറക്ട്ലി ടു എ കിലോ ജൂൾ പെർ കിലോഗ്രാം ബൈ ഡിവൈഡ് ദി പെർട്ടിക്കുലേഷൻ ബൈ തൗസൻഡ്. ഓക്കെ, അപ്പോൾ ഇനി ഏത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും ഈ പെർട്ടിക്കുലർ വെലോസിറ്റിൻ്റെ ഇക്വേഷൻ, വെലോ ഈ പറഞ്ഞ കൈനറ്റിക് എനർജി ഇക്വേഷൻ ഓർ പൊട്ടൻഷ്യൽ എനർജി ഇക്വേഷൻ, വി ക്യാൻ ഡിവൈഡ് ദ പെർട്ടിക്കുലർ ഇക്വേഷൻ ബൈ തൗസൻഡ് ആൻഡ് ഐ ഡിസ് ഇൻ കിലോ ജൂൾ പെർ കിലോഗ്രാം. ഓക്കെ, തന്നിരിക്കുന്ന വാല്യൂ പ്രോബ്ലം ചെയ്യുമ്പോൾ ഡിവൈഡ് ബൈ തൗസൻഡ് എന്ന് എല്ലാ ടെക്സ്റ്റ് ബുക്കും ചെയ്തിട്ട് വേണം. ദാറ്റ് ഈസ് ടു കൺവേർട്ട് ദ പെർട്ടിക്കുലർ വാല്യൂ ഇൻ ടു കിലോ ജൂൾ പെർ കിലോഗ്രാം ആക്കി എല്ലാം മൊത്തം യൂണിറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, സോ വി ക്യാൻ ഇവിടെ ഇവിടെ ഇപ്പം ഈ കണ്ടീഷൻ നമുക്ക് ഇവിടെ പൊട്ടൻഷ്യൽ എനർജിയുടെ ടേം ഇല്ല, സെറ്റ് ഇസ് നോ ടേം ഓഫ് സെറ്റ് വൺ ജി ഓർ സെറ്റ് ടു ജിന്റെ ടേം ഇല്ല. സോ വി ക്യാൻ നമ്മൾ അതിൻ്റെ കാര്യം നോക്കേണ്ടതില്ല. സോ ഓൺലി കൺസിഡർ ദി പെർട്ടിക്കുലർ വാല്യൂ ഓഫ് ഈ ഇതിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഓക്കെ, സി വൺ സ്ക്വയർ ബൈ ടുവിൻ്റെ വാല്യൂ മാത്രം നോക്കി, കൈ അവിടെ സി ടു സ്ക്വയറിൻ്റെ വാല്യൂ ഉണ്ട് അല്ലേ. സി ടു സ്ക്വയർ ഈസ് ഓൾസോ ദാറ്റ് സി ടു സ്ക്വയർ ബൈ ടു ഈക്വൽ ടു വാട്ട് ഈസ് സി ടു, വാട്ട് ഈസ് സി ടു? സോ സൈഡിൽ വേണം കയറി വെച്ചോളൂ. വെലോസിറ്റി നമ്മൾ ഡിവൈഡ് ബൈ തൗസൻഡ് ചെയ്യുന്ന എന്താണെന്ന് ആരും മറന്നു പോകരുത്. ഡിവൈഡ് ബൈ തൗസൻഡ് വി ആർ കൺവേർട്ടിംഗ് ദ പെർട്ടിക്കുലർ യൂണിറ്റ് ഇൻ ടു കിലോ ജൂൾ പെർ കിലോഗ്രാം. അത് രണ്ട് കേസിലും അങ്ങനെ തന്നെയാണ്. ഓക്കെ, സോ ഹിയർ വാട്ട് ഈസ് ദ വാല്യൂ ഓഫ് 1110 ആണ്, 1110. സോ 1110 സ്ക്വയർ ബൈ ടു, സി ടു സ്ക്വയർ ബൈ ടു, 1110 സ്ക്വയർ ഡിവൈഡ് ബൈ ടു, ദാറ്റ് ഈസ് 6050 എന്നു തോന്നുന്നു വരിക. 6050 ആണ് വരിക. ആൻഡ് വി ക്യാൻ ഡിവൈഡ് ബൈ ദ പെർട്ടിക്കുലർ വാല്യൂ ഇൻ തൗസൻഡ് ആൻഡ് വി ക്യാൻ റൈറ്റ് ഇറ്റ് ആസ് 6.05 കിലോ ജൂൾ പെർ കിലോഗ്രാം. ഓക്കെ, സോ തന്നിരിക്കുന്ന ഇക്വേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഡിവൈഡ് ബൈ തൗസൻഡ് എടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. അത് ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. സോ നമുക്ക് സി വൺ സ്ക്വയർ ബൈ ടു, സി ടു സ്ക്വയർ ബൈ ടുവിൻ്റെ വാല്യൂ കിട്ടി. സോ വി ക്യാൻ ഡയറക്റ്റ്ലി സബ്സ്റ്റിറ്റ് ദ വാല്യൂ ഓഫ് സി വൺ സ്ക്വയർ ബൈ ടു ആൻഡ് സി ടു സ്ക്വയർ ബൈ ടു ഇൻ ദ പെർട്ടിക്കുലർ ഇക്വേഷൻ, ഡിഫൈൻ ദ വാല്യൂ ഓഫ് ക്യൂ. ഓക്കെ, ആ വാല്യൂ വേണം കൂടി ഉപയോഗിക്കാം. ദാറ്റ് ഈസ് പുട്ടിറ്റിൻ വൺ, പുട്ടിറ്റിൻ ഇക്വേഷൻ വൺ എന്ന് കൊടുത്താൽ, അല്ലെങ്കിൽ വി ക്യാൻ ടിൻ ഇക്വേഷൻ ദാറ്റ് ഈസ് ഡയറക്ട്ലി വി ക്യാൻ എച്ച് വൺ്റെ വാല്യൂ, എച്ച് വൺ ദ വാല്യൂ ഓഫ് എച്ച് വൺ ഈസ് ഗിവൺ ആസ് 1260 പ്ലസ് എച്ച് വൺ പ്ലസ് സി വൺ സ്ക്വയർ ബൈ ടു അല്ലേ. സി വൺ സ്ക്വയർ ബൈ ടു, വാട്ട് ഈസ് സി വൺ സ്ക്വയർ ബൈ ടു? 1.25 കിലോ ജൂൾ പെർ കിലോഗ്രാം. 1.25 മൈനസ് ക്യൂ, മൈനസ് ക്യൂ ഈക്വൽ ടു, മൈനസ് ക്യൂ ഈക്വൽ ടു എന്താണ്? മൈനസ് ക്യൂ ഈക്വൽ ടു എച്ച് ടു, എച്ച് ടു ഈസ് 400, 400 പ്ലസ് സി ടു സ്ക്വയർ ബൈ ടു 6.05 പ്ലസ് ഡബ്ല്യൂ, ഡബ്ല്യൂ ഈസ് ഡബ്ല്യൂ എന്താ കിട്ടിയത്? 800 അല്ലേ. ഡബ്ല്യൂ വി ക്യാൻ ഫൗണ്ട് ഡബ്ല്യൂ ആസ് പവർ ഡിവൈഡ് ബൈ മാസ് ഫ്ലോ റേറ്റ്. വി ക്യാൻ ഫൈൻഡ് ദ പെർട്ടിക്കുലർ വാല്യൂ ആസ് എന്താ കിട്ടിയത്? സോ വി ക്യാൻ ഡയറക്ട്ലി ഫൈൻഡ് ദ വാല്യൂ ഓഫ് ക്യൂ ഹിയർ. കണ്ടുപിടിച്ചാൽ എത്രയാണ് കിട്ടുക? ക്യൂ, ക്യൂ ദ ഓൺലി അൺനോൺ വാല്യൂ ഹിയർ ഇസ് ക്യൂ.
What is the value of Q here? What is the value of Q here? The value will be in the unit kilojoule per kilogram. Like in good, and that okay. What is the value Q equal to? Q equal to the simple calculation like calculator. Time at the very good. 55.2 kilojoule per kilogram. Okay, that is the value of Q here. Value of Q. So, our equation, our Adim Badich equation, there H1 plus C1 square by 2 plus H1 into G plus Q. No, can I give it to the first direct SOV equation? The SOV equation we have got that H1 plus C1 square by 2 plus. Z1G plus Q no cavity. So I question the money turbine case rather general equation matter maturity and plus Q are going to be plus Q. Plus Q is the equation to negative 55.2. Q negative would have number SUG on equation of negative. So we have considered that Q is negative, that heat is rejected from the turbine. For taking heat of no land, negative or thus, Mangana would cut a positive change in the value negative. So negative would not go area, the heat is rejected. Okay, the value will be 55.2 kilojoule per kilogram. Okay, heat is set on the side of the account. Okay, so we have got the value kilojoule per kilogram. Q1 is given. Okay, Q1 is given. So, what is the heat Q1 get so rate of heat flow equal to to find the value of rate of heat flow rate nu parna mass flow rate aanu so to find the value of rate of heat flow kittanengil multiply the calculated value of q into mass flow rate adre cheyundo q into m dot heat rate of heat flow that is 55.2 into the value of mass flow rate is 15 rate of heat flow 15. That's the value 55.2 into 15. Rate of heat flow. Rate of heat flow. Adaring on the guy got a chip button of Parada. In a time, there is good. Then very good. A Parana the Tramasum, Parano de Gayore. Speed chase and way good. 8 to 8. And the unit area, what is the unit? Unit on the area. Q in the unit into M and M dot unit. And then anyone you enter another. So what is a Q and unit? The unit in every number going. Q and unit is kilojoule per kilogram one. Kilojoule per kilogram. Into M dot unit kilogram per second. Kilogram per second. Okay. So kilogram got type of the unit will be kilojoule per second. Kilojoule per second. Joule per second on a watt on watt. Joule per second equal to watt. So equation will be kilowatt. So then the unit will be kilowatt. Okay. It will Q and M dot. This and to very kilowatt. So that is the particular value of the rate of heat flow. So second question was to find the inlet area. Another inlet area. Question mark by Shonku. Area of inlet pipe given the specific volume small V equal to 0.45. Specific volume V equal to 0.45. Okay. Meter cube per kilogram. Okay. So what? How we can find the value of M here? So, normal SFV equation derived the word. So SFV, I thought the SFV equation is energy balance equation. So energy balance equation, what number? The mass balance equation. Good idea. Mass balance equation, right? Mass balance equation. That is, M dot equal to A1 C1 by
V1 equal to A2 C2 by V2. Or ME equal to M dot equal to AC into by V. That is area into velocity divided by specific volume. M dot. So we can use that particular equation to find the area, inlet area. Inlet area and we can M dot equal to A into C divided by small v. C equal to velocity. C equal to velocity. A equal to area. And V equal to specific volume. Right? Specific volume. So M dot is given as 0 point. M dot is given as 15. 15 equal to area into velocity. Inlet area. Inlet area. So we can take the C1. C1. Inlet area. So inlet velocity equal to C1. That is 50 meter per second divided by volume 0.45. Therefore, area of inlet. Area inlet equal to 15 into 0.45 divided by 50, right? Meter square equal to 0.45 into 15 divided by 50. That is 0.135 meter square. 0.135 meter square. 0.135 meter square. Inlet area A. Okay. And either what an inlet pipe diameter on a choice angle. Inlet pipe diameter on a choice angle. Ratio of pipe diameter. Ratio of inlet pipe. Area is the choice and I'm going to arc. Area too. So inlet pipe diameter on a choice angle. Area pi/4d². pi/4d² equal to 0.135. So to find the diameter of an angle, diameter vacuum. So find the diameter. If the equation shows you to find the ratio of inlet diameter to outer diameter on a choice angle, ratio of inlet diameter to outer diameter on a choice angle, find the value of A1 by A2. A1 by A2 gana, like the same way. A1 by A2 gana, M dot into M dot to common item, and M dot constant item, M dot a constant value, M dot into therefore C1 and V1, C, V specific volume constant item, Jerapum, a lingle, different item. So other, it's a number A1 by A2 gana. A1 by A2 will be D1 by D2. That is, pi/4 D1² divided by pi/4 D2² I get. D2² I get. So, pi/4 into pi/4 constant I get. Cancel it. And D1 by D2 on the right. So, you can directly find the value of ratio of newspaper of diameter. Okay. So, this is the particular type of question asked. So, I'll show you a little bit. Power required equal to work done divided by mass flow rate. Okay. Then rate of heat flow, you can find out to be, find out the heat flow and multiply it into mass flow rate. And thereafter, for every question, Z1 is U, C1² by 2, multiply by CM, then divided by 1000 to convert into a single unit, that is kilogram. So, we can also do another question here, clear. Then do another question. Okay, please write down. A stream of gas a stream of gases, it's gas at 7.5 bar pressure, 7.5 bar and 140 meter per second passing through a turbine of is passed through a turbine of a jet engine. The stream comes out of the turbine. The stream comes out of the turbine at 2.0 bar. Two bar, comma 550 degrees Celsius
degrees Celsius. And 280 meter per second. And 280 meter per second. And 280 meter per second. Okay. The process may be assumed adiabatic. The process may be assumed adiabatic. Adiabatic. The enthalpies of gas at entry and exit are. The enthalpies of gas at entry and exit are. Enthalpy and exit are. 950 kilojoule per kilogram. 950 kilojoule per kilogram. 950 and 650 kilojoule per kilogram. 650 kilojoule per kilogram. Determine capacity of turbine. Capacity of turbine. If glass flow is 5 kilogram per second. 5 kilogram per second. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഹോംവർക്ക് ആയിട്ട് ചെയ്യണം. ഓക്കെ, ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണമല്ല, നമുക്ക് ടർബൈനെ കേസിൽ രണ്ട് പ്രോബ്ലം നമ്മൾ ചെയ്യുന്നു. സോ നോസിൽ കംപ്രസർ അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ ചെയ്യാൻ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. സോ തന്നിരിക്കുന്നത് ഒരു ഡിഫറെൻറ്റ് പ്രോബ്ലം ആയതുകൊണ്ടാണ്. ദാറ്റ് ഈസ് ടു ഫൈൻഡ് ദ കപ്പാസിറ്റി ഓഫ് ടർബൈൻ. കപ്പാസിറ്റി ഓഫ് ടർബൈൻ എന്ന് വെച്ചാൽ പവറാണ് നമ്മൾ എടുക്കുന്നത്. ഓൺലി വി വോണ്ട് ടു ഫൈൻഡ് ദ പവർ ഓഫ് ദ ടർബൈൻ. ഓക്കെ, ഇറ്റ് സിംപ്ലി മീൻസ് ദാറ്റ് ഫൈൻഡ് ദ പവർ ഓഫ് ദ ടർബൈൻ. പവർ കണ്ടിരിക്കണം, എന്ത് ചെയ്യണം? ഫസ്റ്റ് ഓഫ് ഓൾ വി വോണ്ട് ടു ഫൈൻഡ് ദ വാല്യൂ ഓഫ് ഡബ്ല്യു വർക്ക് ഡൺ. വോണ്ട് വാല്യൂ ഓഫ് വർക്ക് ഡൺ കാണണം. ഓക്കെ, so first of all want to find the value of work done here, w ആണ്. and w into the particular mass flow rate ചെയ്തു കഴിഞ്ഞാൽ we can find out the power required. okay, it's a direct simple question. it's a direct simple question. only want to find the power required. to find value of power required, you only want to find the value of w here, work done കാണുക. so gas turbine ആണ്. gas turbine equation നമുക്ക് അറിയാം. gas turbine equation substitute ചെയ്യ. And P1 pressure is given. P1 equal to 7.5 bar. So convert into P1 equal to 7.5 bar. So convert the particular value of 7.5 bar into Newton per meter square. Allengil Pascal nu sel convert cheyanengil only you want to find that 10 raised to 5 cheyada mathram mathi. 7.5 bar equal to 7.5 into 10 raised to 5 Newton per meter square or Pascal. 7 Newton per meter square nana Pascal nu parayanad. Newton per meter square ana Pascal nu parayanad. So to convert the value of bar into Newton per meter, one bar equal to 1 bar equal to 10 raised to 5 Pascal or Newton per meter square. Okay, 1 bar equal to 10 raised to 5 Pascal. So convert the value of pressure into Pascal ആണ് നമ്മൾ ചെയ്യുന്നത് പ്രോബ്ലം. സോ കൺവേർട്ട് ഇൻറ്റു പാസ്കൽ ബൈ മൾട്ടിപ്ലൈങ് ഇറ്റ് ബിൻ 10^5. വെലോസിറ്റി സി വൺ ഇസ് ഗിവൺ. എന്താൽപി തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഒരുപാട് ടെമ്പറേച്ചറിന് വിലയൊക്കെ തന്നിട്ടുണ്ട് അല്ലേ. ടെമ്പറേച്ചർ വിലയൊക്കെ തന്നിട്ടുണ്ട്. സോ എന്തിനാണ് തന്നതെന്നുള്ളത് നമുക്ക് ആവശ്യമില്ല ഇതിൽ. റൈറ്റ്, ആവശ്യമുണ്ടോ? ഓക്കെ, വി വൺ കാണും. എച്ച് വൺ തന്നിട്ടില്ല. എച്ച് വൺ തന്നിട്ടുണ്ട്. ഓക്കെ, എച്ച് വൺ തന്നിട്ടുണ്ട്. സോ അഡീഷണൽ ആയിട്ട് കുറേ വാല്യൂസ് തന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള വാല്യൂ മാത്രം എടുത്താൽ മതി. ഓക്കെ, അഡീഷണൽ ആയിട്ട് ഒരുപാട് തന്നിട്ടുണ്ട്. നമുക്ക് വേണ്ട വാല്യൂ മാത്രം എടുത്താൽ മതി. ഇക്വേഷൻ ദാറ്റ് ഈസ് എച്ച് വൺ പ്ലസ് സി വൺ സ്ക്വയർ ബൈ ടു മൈനസ് ക്യൂ ഈക്വൽ ടു എച്ച് ടു പ്ലസ് സി ടു സ്ക്വയർ ബൈ ടു പ്ലസ് ഡബ്ല്യൂ. That is equation for a gas turbine. So please write in the equation and find out the value. So adine kuda nammal cheyandathu. Okay, nammal adu cheyandathu kaaryam ennu vechaal, so ee question onnu consider cheya. Question onnu vaayichu nokka. Equation nammal eduvallo endha irik equation eduva. For a gas turbine, h1 plus c1 square by 2 h1 plus c1 square by 2 minus q1 equal to h2 plus C2 square by 2 plus W. Okay, this is the equation. So please write down, read the question thoroughly. This process may be assumed as adiabatic. So process may be assumed as adiabatic means
പിന്നെ അഡിയബാറ്റിക് പ്രോസസ്, അഡിയബാറ്റിക് പ്രോസസിന്റെ ഇക്വേഷൻ. അഡിയബാറ്റിക് പ്രോസസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വാട്ട് ഈസ് അഡിയബാറ്റിക് പ്രോസസ്? അഡിയബാറ്റിക് പ്രോസസ് സിംപ്ലി മീൻസ് ദാറ്റ് ദർ ഈസ് നോ ഹീറ്റ് ട്രാൻസ്ഫർ ടേക്കിംഗ് പ്ലേസ് ഹിയർ. ദർ ഈസ് നോ ഹീറ്റ് ട്രാൻസ്ഫർ ടേക്കിംഗ് പ്ലേസ് ഹിയർ ഇൻ ദ കേസ് ഓഫ്. ഇപ്പോൾ ഹീറ്റ് ട്രാൻസ്ഫർ നടക്കാത്ത പ്രോസസ്സിനാണ് അഡിയബാറ്റിക് പ്രോസസ് എന്ന് പറയുന്നത്. ഫോർ ആൻ അഡിയബാറ്റിക് പ്രോസസ്, ഫോർ ആൻ അഡിയബാറ്റിക് പ്രോസസ്, ഫോർ ആൻ അഡിയബാറ്റിക് പ്രോസസ് ഹീറ്റ് ട്രാൻസ്ഫർ, ഹീറ്റ് ട്രാൻസ്ഫർ ക്യൂ ഈക്വൽ ടു സീറോ. There is no heat transfer occurring in adiabatic process, so the value of Q will be zero. So find the value of W here. W maathana kaandathu. So after finding the value of W, we can after finding the value of W, we can multiply the particular value into mass flow rate and find the value of capacity or power required. Okay. Kandupidikkanum. So kandupidikkumbo C1 square a value namakku endu cheyanam? ഡിവൈഡ് ബൈ തൗസൻഡ് ചെയ്യണം, കിലോ ജൂളിലേക്ക് മാറ്റാം അല്ലേ. ഡിവൈഡ് ബൈ തൗസൻഡ് ഈറ്റ് വേണം ചെയ്യാൻ. ദാറ്റ് ഈസ് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് ഇക്വേഷൻ എങ്ങനെ എഴുതാം? ദാറ്റ് ഈസ് ഡബ്ല്യൂ ആണ് കണ്ടത്. ഡബ്ല്യൂ കാണുമ്പോൾ ഫുൾ ടേം വി ക്യാൻ ടേക്ക് ഹോൾ ടേം ഇൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കാം. ദാറ്റ് ഈസ് ഇനി ഇക്വേഷൻ എങ്ങനെയാണ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. എച്ച് വൺ പ്ലസ് സി വൺ സ്ക്വയർ ബൈ ടു കൺവേർട്ട് എച്ച് ടു പ്ലസ് C2 square by 2. Okay. We can take the whole term into left side. Q y. Vaki kya ngode kadu. So we can write the limit chadha. That is H1 minus H2. H1 minus H2. Plus C1 square minus C2 square by 2. Okay. Is equal to W. Okay. Appo namal andi gana chadha nyal. H1 minus H2 plus C1 square minus C2 square divided by 2 into 1000. ഓരോ തന്നെ ചെയ്യണമെന്നില്ല, ഒറ്റ മാറ്റി ഡിവൈഡ് ചെയ്താലും ഡിവൈഡ് ഡിവൈഡ് ചെയ്താൽ ബൈ തൗസൻഡ് ചെയ്താലും മതി. ഇക്വൽ ഡബ്ല്യൂ. സോ എച്ച് വൺ ഇസ് ഗിവൺ, എച്ച് ടു ഇസ് ഗിവൺ, സി വൺ ഇസ് ഗിവൺ, സി ടു ഇസ് ഗിവൺ. യു കൻ ഫൈൻഡ് ദ വാല്യൂ ഓഫ് ഡബ്ല്യൂ ഹിയർ. ആഫ്റ്റർ ഫൈൻഡ് ദ വാല്യൂ ഓഫ് ഡബ്ല്യൂ, കപ്പാസിറ്റി യുവർ പവർ റിക്വയർഡ്, കപ്പാസിറ്റി യുവർ പവർ റിക്വയർഡ് ഈക്വൽ ടു വർക്ക് ഡൺ ഇൻ ടു മാസ് ഫ്ലോ റേറ്റ് ഈക്വൽ ടു കണ്ടുപിടിക്കുക. ദ പെർട്ടിക്കുലർ വാല്യൂ മാസ് ഫോർ ഡിസ് ഗിവൺ ഇൻ ദ ക്വസ്റ്റ്യൻ ആസ് 5 കിലോഗ്രാം പെർ സെക്കൻഡ്. അപ്പോൾ കിട്ടുന്ന വാല്യൂ ഡബ്ല്യൂ ഇൻറ്റു ഫൈവ്. ദാറ്റ് ഈസ് യു ക്യാൻ ഗെറ്റ് ദ വാല്യൂ ഇൻറ്റു കിലോ വാട്ടിലേക്കും കിട്ടുക. നേരത്തെ ചെയ്ത സെയിം മെത്തേഡ്. ഓക്കെ, അതാണ് ആ പെർട്ടിക്കുലർ ഇക്വേഷൻ. അപ്പം നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് പ്രോബ്ലംസ് ഇനിയും ഉണ്ട്. നമുക്ക് ഇത് ഹോംവർക്ക് ആയിട്ട് ചെയ്യണം. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ വാല്യൂ ഞാൻ ചോദിക്കും.